ഇതാണെൻ്റെ കവിത. രസ്ലിയ എം.എസ്. പ്രണയനോവുകളുടെ സൗന്ദര്യ പ്രപഞ്ചം. കെ.പി. സുധീര. പ്രണയത്തിൻ്റെ ഉന്മാദം നിറഞ്ഞ സൗന്ദര്യ പ്രപഞ്ചമാണ് രസ്ലിയയുടെ കവിതകൾ. കാവ്യബിംബകൽപ്പനകളിലും പ്രതീക സംവിധാനത്തിലും ഈ കവി ശ്രദ്ധയർപ്പിക്കുന്നില്ല. പരിദേവന സ്വഭാവമുള്ള മീരയുടെ കവിതകളിൽ പിടക്കുന്ന കൃഷ്ണപ്രേമം പോലെയാണ് അവളുടെ കവിതകൾ. ഹൃദയം പറിച്ചെടുത്ത് പ്രണയിക്ക് നിവേദിക്കുന്ന തരം കവിതകൾ. ഇക്കവിത നോക്കുക. നിന്നോടൊപ്പമുള്ളപ്പോൾ ജീവിതത്തിൻ്റെ മഷി തീർന്നെങ്കിലെന്ന് വെറുതെ മോഹിക്കുന്നു ഞാൻ. തീഷ്ണ പ്രണയത്തിലായ തരളിത ചേതസ്സിൻ്റെ സ്ഫുലിംഗങ്ങൾ ഇക്കവിതകളിൽ കാണാം. തിരസ്കൃത കാമിനിയുടെ ദൈന്യതകളിലൂടെ തൻ്റെ തീവ്ര പ്രണയത്തെ ആവിഷ്കരിക്കുകയാണ് കവി ഇവിടെ. കാമുകന് വേണ്ടി കണ്ണുനീർ ചൊരിയുന്ന ഒരു കാമിനിയായി അവൾ സ്വയം മാറുന്നു. ഒരു പക്ഷിയുടെ ജന്മം മതിയായിരുന്നു എപ്പോഴും പറന്നു വന്ന് നിന്നെ കാണാൻ, പാടിപ്പാടി നിന്നെ രസിപ്പിക്കാൻ. അനേക നാളുകൾ കാണാതാകുമ്പോൾ തലതല്ലിച്ചാകാൻ ഒരു പക്ഷിയുടെ ജന്മം മതിയായിരുന്നു. പ്രണയത്തിലേക്ക് വലിച്ചിഴക്കുകയും തല്ലി ഓടിക്കുകയും ചെയ്യുന്ന ജീവിതത്തിൻ്റെ നിഗൂഢത തിരിച്ചറിയാനാവാതെ അവൾ ചിലപ്പോൾ അസ്തപ്രജ്ഞയായി നിന്നു പോകുന്നു. വൈകിയാണറിഞ്ഞത് ഞാൻ നിനക്ക് ആരുമല്ലായിരുന്നു എന്ന സത്യം. എന്നിട്ടും നിന്നോട് നിലവിളിച്ചു തോറ്റുപോയ ഒരു ഹൃദയം പ്രതീക്ഷയോടെ മിടിക്കുന്നുണ്ട്. പ്രണയിതാവിനെ വെറുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവളുടെ ഉള്ളിൽ കരുണ നിറയും. മറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും സ്വയം അയാളായി മാറും. ഇനിയില്ല സ്നേഹവായ്പിനായി കേഴില്ല മാനസം എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുമ്പോഴും അയാളുടെ പ്രണയത്തിൽ മുങ്ങിമരിക്കാനുള്ള പെൺമനസ്സിൻ്റെ വെമ്പലാണ് ഈ കവിതകളിൽ നമുക്ക് കാണാനാവുക. അതിഗൂഢമായ കാമുക ഹൃദയത്തെ തിരിച്ചറിയാനും കാലത്തിൻ്റെ അവിരാമ പ്രവാഹത്തിൽ തൻ്റെ ആദ്യ അദൃശ്യ പ്രണയത്തെ കണ്ടെത്താനും ആത്മപീഡ അറിയുന്ന ഒരു കാമുകിയുടെ ഹൃദയമാണ് ഈ സമാഹാരത്തിലെ കവിതകളിൽ ഓരോന്നിലും ഊറി നിറയുന്നത്. കവിതയിലൂടെ പെൺസത്തയെ ഖനിമയോടെ ആവിഷ്കരിക്കാൻ കവി ശ്രമിക്കുന്നു. തനിക്കനി അതീതമായ ഏതോ പാശത്തിൻ്റെ ദൃഢാശ്ലേഷത്തിൽപ്പെട്ട് തേങ്ങുന്ന ഹൃദയം ക്രൂരവും വ്യർത്ഥവുമായൊരു പാഴ്ക്കിനാവാണ് ജീവിതം എന്ന് തിരിച്ചറിയുമ്പോഴും പ്രണയിതാവിനോടുള്ള ആഴത്തിലും ഉയരത്തിലുമുള്ള സ്നേഹം മിന്നൽ പിണർ പോലെ വഴികാട്ടുന്നു. ഇല്ല പ്രിയനെ, ഇനി നീ എന്നിലില്ല. എൻ സ്വപ്നത്തിൽ നിന്ന് ഞാൻ നിന്നെ